ഞാൻ വളരെ കളർഫുൾ ആയിട്ടുള്ള ആളാണ്. എനിക്ക് ജീവിതം ഒരു പൊട്ടിത്തെറിയാണ് എന്നാണ് എന്റെ വിശ്വാസം. ലൈഫ് ഇസ് ആൻ എക്സ്പ്ലോഷൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഹെയർ സ്റ്റൈലും ഈ താടിയൊക്കെ വളർത്തുന്നതൊക്കെ ഞാൻ പൊതുവെ നമ്മൾ പറയും ഞാൻ ഭയങ്കര ഫ്രീക്കന്മാരാണെന്നൊക്കെ പറയും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. താടി ഒരു എക്സ്പ്രഷൻ അല്ലേ. നമുക്കിപ്പം എനിക്ക് താടിയില്ലാത്തൊരു അവസ്ഥയെ പറ്റി ചിന്തിക്കാൻ പോലും ഇഷ്ടമല്ല. എനിക്ക് താടിയെ ഭയങ്കര പ്രേമമുള്ള ജനിച്ചപ്പോ തൊട്ടുണ്ട്. അതൊക്കെ ഞാൻ ഷേവ് ചെയ്തിട്ടില്ല. ഞാൻ വളരെ ചുരുക്കം അത്യാവശ്യ സന്ദർഭത്തിന് മാത്രം ഷേവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ താടിന്റെ ജീവിതകാലം മൊത്തം ഉണ്ടായിരുന്നു. ഈ സിനിമകൾ തെരഞ്ഞെടുക്കുന്ന സിനിമകൾക്കും ആ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല അല്ലേ? ഇത് ഞാൻ തെരഞ്ഞെടുത്തല്ല, എന്നെ തേടി വന്നാണ്. അണ്ടർവേൾഡ് എന്നെ തേടി എത്തിയതാണ്. കണ്ടോ, അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്രീക്കൻ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നതുകൊണ്ടാണല്ലോ ഈ സിനിമ തേടി എത്തിയത്. അങ്ങനെ അണ്ടർവേൾഡിന്റെ വിശേഷങ്ങൾ പറയൂ. അണ്ടർവേൾഡിലെ ഒരു ഡോൺ ആണോ ഇരിക്കുന്നത്? അണ്ടർവേൾഡ് ബേസിക്കലി എന്താ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള കുറച്ചധികം ക്യാരക്ടേഴ്സിന്റെ കഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ക്യാരക്ടറിലും ഒരു വില്ലൻ ഷെയ്ഡ് ഉണ്ട്. അത് ആസിഫിന്റെ ക്യാരക്ടറിലും ഉണ്ട്, ഫർഹാന്റെ ക്യാരക്ടറിലും ഉണ്ട്, മുകേഷിന്റെ ക്യാരക്ടറിലും ഉണ്ട്. പടം ഡയറക്ടർ അരിഞ്ചേട്ടൻ വരെ കുറച്ച് ഡാർക്കാണ്. നമ്മളങ്ങനെയൊക്കെ വേഷം കെട്ടി നടത്തണല്ലേ. അങ്ങനെ അങ്ങനെ അണ്ടർവേൾഡ് ഒരു ഡോൺ ആണോ, ഒരു കൊച്ചു ഡോൺ ആണോ? അത്യാവശ്യം നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള ഡോണാണ്. അണ്ടർവേൾഡിൽ സെറ്റിൽഡ് ആയിട്ടുള്ള കുറച്ചധികം കോണ്ടാക്ട്സ് ഉള്ള കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യുന്ന ടോപ്പ് 5 പെടുന്ന ഒരാളാണ്. ആണല്ലേ. ഹണി ബി എന്ന് പറയുന്ന ഒരു സിനിമ ആ ഒരു സമയത്തെ ഒരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു. അങ്ങനെ ഒരു സിനിമ സ്വന്തമായിട്ട് എഴുതി അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ കിട്ടിയ ഒരു ധൈര്യം എവിടെ നിന്നാണ്? ഹണി ബി ഞാൻ സിനിമ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തതിന് ശേഷം ഞാൻ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ പഠിക്കാൻ വേണ്ടി പോയി. തിരിച്ചു വന്നിട്ട് സമയത്താണ് സോൾട്ട് ആൻഡ് പെപ്പറിന്റെ റിലീസൊക്കെ നടക്കുന്നത്. അപ്പം ഞാനും പപ്പയും ഫാമിലിയൊക്കെ ആയിട്ട് ആഷിഖേട്ടനും അവരുടെ ഗ്യാങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ക്രൂ ഒക്കെ ആയിട്ട് ഡിന്നറിന് വേണ്ടി പോയായിരുന്നു. അങ്ങനെ ഡിന്നറിൽ വെച്ച് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് നമ്മളിങ്ങനെ പടം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നത്. അപ്പം പുള്ളി പറഞ്ഞു, ഓക്കെ എടാ എൻ്റെ ഒരു സബ്ജക്ട് ഉണ്ട്, നമ്മൾ എന്തായാലും വർക്ക് ചെയ്യണം, നിനക്ക് അത് പറ്റുമെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. നമ്മളുടെ ഒരു സാധനം പറഞ്ഞു കൊള്ളാലായിട്ട് നല്ല രസമുണ്ട്, ഞാൻ എടുത്തോളാം അപ്പൊ തന്നെ പറയും. അങ്ങനെ അവിടെ വെച്ച് അങ്ങനെയാണ് ഹണിബി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പടത്തിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ പരിപാടി വന്നു. കാരണം അതൊരു ത്രെഡായിരുന്നു. പിന്നെ അതിന് ഡെവലപ്പായി. പക്ഷെ ആ ത്രെഡും ഞാനുമായിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. എൻ്റെ ഒരു സ്വഭാവം, എടുത്തുകാട്ടം, കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അങ്ങനെയാണ് ഹണിബി. അപ്പം ചിലപ്പം ഞാൻ എന്താ പറയാ, എനിക്കറിയില്ല. കാരണം ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടായിരിക്കും അതൊരു ഇതായത്. നമ്മുടെ ജീവിതവും ആ സമയത്ത് വളരെയധികം യൂത്ത്ഫുൾ ആയിരുന്നു. വളരെയധികം കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നല്ലേ ആ സമയത്തേക്ക്? ഇപ്പൊ കല്യാണം കഴിച്ച കുഞ്ഞൊക്കെ ആയി ജീവിതത്തിലെ മറ്റൊരു ഫേസിലേക്ക് എത്തിയിരിക്കുകയാണല്ലേ. എന്നാലും നമ്മുടെ ആ ഒരു യൂത്ത്ഫുൾനെസ് ഒന്നും ഇപ്പോഴും വിട്ടിട്ടില്ല എന്നുള്ളത് മൊത്തത്തിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ലൈഫ് കളർഫുൾ അല്ലേ, ഒരു നിറമല്ലോ പല. അതെ അതെ. ഈ ജീൻ പോളിൽ നിന്ന് ലാൽ ജൂനിയറിലേക്ക് എത്താൻ അങ്ങനെ ഒരു പേര് മാറ്റം എപ്പോഴായിരുന്നു?